ഫ്ലേവേഴ്സ് ഓഫ് ശ്രുതിസ് കിച്ചൻ. ഞാൻ ശ്രുതി മകേഷ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 6 മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന ജലദോഷത്തിനും മൂക്കടപ്പിനുമുള്ള ഹോം റെമഡീസിനെ പറ്റിയിട്ടാണ്. കൊച്ചു കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു അസുഖങ്ങൾ വരെ മാതാപിതാക്കൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കുന്നതാണ്. കുഞ്ഞുങ്ങളുടെ പരിചരണം എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഈ 6 മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ പരിചരണം എന്ന് പറയുന്നത് 6 മാസം വരെയുള്ള കുട്ടികൾക്ക് മുലപ്പാലല്ലാതെ നമുക്ക് വേറെ ഒന്നും എക്സ്റ്റേണൽ ഫുഡൊന്നും നമ്മൾ കൊടുത്തു തുടങ്ങില്ല. അപ്പോൾ മുലപ്പാൽ മാത്രമാണ് ആ സമയത്ത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുക. വേറെ വലിയ കുട്ടികളാണെങ്കിൽ നമുക്ക് ഇഞ്ചിനീര് അതുപോലെ തേനൊക്കെ കൊടുത്ത് നമുക്ക് മൂക്കടപ്പിനും അതുപോലെ കഫക്കെട്ടിനൊക്കെ ആശ്വാസം കണ്ടെത്താവുന്നതാണ്. ആവി പിടിക്കുക അതുപോലെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഈ 6 മാസം വരെയുള്ള ആ കൊച്ചു പൊടിക്കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ ഹോം റെമഡീസ് നമുക്ക് വീട്ടിൽ ചെയ്യാനാകും എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്നാണ്. രോഗമുണ്ടായിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഉണ്ടാവാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ രോഗം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ഈ രോഗം ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. രോഗം ഉണ്ടാക്കുന്ന ഈ ജലദോഷത്തിനും മൂക്കടപ്പ് ഇതുപോലുള്ള പനിക്കൊക്കെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനമാണ്. ഇപ്പോൾ വേനൽക്കാലത്ത് നിന്നും മഴക്കാലം, മഴക്കാലത്ത് നിന്നും മഞ്ഞുകാലം, വീണ്ടും വേനൽക്കാലം, അതുപോലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നമ്മൾ മുതിർന്നവരിൽ തന്നെ അസുഖങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾക്കും. രണ്ടാമതായിട്ട് രോഗമുള്ളവരായിട്ടുള്ള സമ്പർക്കം. രോഗമുള്ളവർ കുട്ടിയെ വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ അവരായിട്ടുള്ള സമ്പർക്കം, കുഞ്ഞിന് മാത്രമല്ല കുഞ്ഞിൻ്റെ അമ്മയായിട്ടും. രോഗമുള്ളവർ ഈ ടൈമിൽ കുഞ്ഞിനെയോ കുഞ്ഞിൻ്റെ അമ്മയോ ആയിട്ട് സമ്പർക്കത്തിൽ വരാതിരിക്കുക. അതുപോലെ തന്നെ കുഞ്ഞിനെ എടുക്കുമ്പോഴൊക്കെ എപ്പോഴും കൈ നന്നായി വൃത്തിയായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കൈ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം കുഞ്ഞിനെ എടുക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ അറ്റ്മോസ്ഫിയർ, കുഞ്ഞ് യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ വളരെ വൃത്തിയുള്ളതായിട്ടിരിക്കാനും, ഡസ്റ്റ് ഒന്നും ഇല്ലാതെ റൂമൊക്കെ നല്ല ക്ലീൻ ആയിട്ടും, ഡ്രസ്സായാലും പുതിയ ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ നന്നായി വാഷ് ചെയ്തതിന് ശേഷം കുട്ടിക്ക് ഇടാനായിട്ട് ഇട്ട് കൊടുക്കുക. പുതിയതായിട്ട് വാങ്ങിച്ചാൽ അങ്ങനെ തന്നെ ഇടുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് അതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വൃത്തിയായിട്ടും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതിനുള്ള പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് കാണാം. 6 മാസം വരെയുള്ള കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഹോം റെമഡി എന്ന് പറയുന്നത് പനിക്കായാലും അതുപോലെ ഏത് അസുഖത്തിനായാലും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് ബ്രസ്റ്റ് മിൽക്കാണ്, മുലപ്പാലാണ്. അമ്മയിൽ നിന്നും കിട്ടുന്ന ആ മുലപ്പാലിലൂടെ ഏത് രോഗങ്ങളെയും പ്രതിരോധിക്കാനുള്ള ആ ശക്തി കുട്ടിക്ക് ലഭിക്കുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സമയത്ത് അമ്മയും കുഞ്ഞും ഒരേ ഒരു എൻവയോൺമെൻറ്റിലായിരിക്കും, ചുറ്റുപാടിലായിരിക്കും. അപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ ആ ഒരവസ്ഥയിലേക്ക് അമ്മയുടെ ശരീരം എത്തുകയും അപ്പോൾ ആ അസുഖത്തിനെ പ്രതിരോധിക്കാനുള്ള ആൻറ്റിബയോട്ടിക്കുകൾ അമ്മയുടെ ശരീരത്തിൽ ഉണ്ടാവുകയും അത് മുലപ്പാലിലൂടെ കുഞ്ഞിന് ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മരുന്ന് എന്ന് പറയുന്നത് ഈ സമയത്ത് 6 മാസം വരെയുള്ള സമയത്ത് കുട്ടിക്ക് ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ്. അപ്പോൾ പരമാവധി മുലപ്പാൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതും നമുക്ക് തടയാനായിട്ട് നമുക്ക് വേറെ വെള്ളമൊന്നും കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് മുലപ്പാൽ എത്രമാത്രം കൊടുക്കാൻ സാധിക്കുന്നോ അത്രയും കൊടുക്കുക. ഇടവിട്ട് ആ കൊടുക്കുന്നതിൻ്റെ അളവ് ഇപ്പോൾ കുറച്ചാണ് കുടിക്കുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ. അപ്പോൾ ഈ ടൈമിൽ അമ്മമാരുടെ ഭക്ഷണത്തിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ മുലപ്പാലിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചിരിക്കും. അപ്പോൾ ഈ അസുഖമുള്ള സമയത്ത് തണുത്ത കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുക, തണുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ പാല് കൊടുക്കുന്ന അമ്മമാർ ജങ്ക് ഫുഡ് അതുപോലെ കോൾഡ് ഡ്രിങ്ക്സ് ഒക്കെ ഒഴിവാക്കണം. കാരണം അമ്മ കഴിക്കുന്ന ആ ബാഡായിട്ടുള്ള ഫുഡുകൾ അമ്മയുടെ ശരീരത്തിന് ആരോഗ്യത്തെ മാത്രമല്ല ആ മുലപ്പാൽ കഴിക്കുന്ന ആ പാല് കുടിക്കുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനെയും കൂടി നശിപ്പിക്കും. അപ്പോൾ പാല് കൊടുക്കുന്ന അമ്മമാർ ഭക്ഷണ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രസവരക്ഷയായിട്ട് ചെയ്യുന്ന മരുന്നുകളൊക്കെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ളത് കൂടിയാണ്, ദേഹരക്ഷയ്ക്കുള്ളത്. അപ്പോൾ അത് കഴിക്കുന്നതിലൂടെ ആ അമ്മയ്ക്ക് മാത്രമല്ല ആ രക്ഷ കുട്ടിക്കും കൂടി, രോഗപ്രതിരോധ ശേഷിയും ആ ദേഹരക്ഷയ്ക്കുള്ള മരുന്നുകൾ കുട്ടിക്കും കൂടി ചെല്ലുന്നു. അപ്പോൾ ഇതൊക്കെ ആ കുട്ടിക്കും രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കുക. വൈറ്റമിൻ സി ഉള്ള ഫുഡൊക്കെ അമ്മ കഴിക്കുന്നത് മുലപ്പാലിലും ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും, ആ ഗുണം
ഒക്കെ കിട്ടും. അങ്ങനെ കുട്ടിക്കും ആ ശക്തിയൊക്കെ കിട്ടും. മൂക്കടപ്പുള്ള സമയത്ത് കുട്ടികൾ പാല് കുടിക്കാനായിട്ട് വിസമ്മതിക്കും. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മൂക്കടഞ്ഞിരിക്കുന്നതുകൊണ്ട് കുട്ടിക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെടുമ്പോൾ കുട്ടി പാല് കുടിക്കാനായിട്ട് സ്വാഭാവികമായിട്ടും വിസമ്മതിക്കും. അപ്പോൾ ആദ്യം തന്നെ പാല് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ കുട്ടിയുടെ ആ മൂക്കടഞ്ഞിരിക്കുന്നത് ഒന്ന് ക്ലിയർ ചെയ്യണം. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നേസൽ ഡ്രോപ്സ്. അതിപ്പോൾ പീഡിയാട്രീഷ്യനെ കണ്ടാൽ നമുക്ക് ലഭിക്കുന്നതാണ്, തുള്ളിമരുന്ന് ലഭിക്കും. അത് മാത്രമല്ല നമുക്ക് വീട്ടിൽ ഇത് തയ്യാറാക്കുന്നതാണ്. നേസൽ ഡ്രോപ്സ് സലൈൻ ഡ്രോപ്സ് എന്ന് പറയും. അതായത് ഉപ്പുവെള്ളമാണ്. ഉപ്പുവെള്ളം എന്ന് പറഞ്ഞാൽ അതിനൊരു അളവുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പ് ഒരു കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് ആറിയതിന് ശേഷം നല്ലോണം സ്റ്റെറിലൈസ് ആയിട്ടുള്ള ഒരു ബോട്ടിലാക്കി, നല്ല ക്ലീൻ ആയിരിക്കണം, ഹൈജീനിക് ആയിരിക്കണം. അതിനേക്കാൾ നല്ലത് പീഡിയാട്രീഷ്യൻ്റെ കയ്യിൽ കിട്ടുന്ന ആ തുള്ളിമരുന്ന് ഒഴിക്കുന്നതായിരിക്കും. ഇനി അത് പെട്ടെന്ന് നമ്മുടെ കയ്യിലില്ല എങ്കിൽ ഇതുപോലെ 1/4 ടീസ്പൂൺ ഉപ്പ് ഒരു കപ്പ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആറിയതിന് ശേഷം നല്ല ക്ലീൻ ആയിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ള സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള ബോട്ടിലാക്കി ഡ്രോപ്സ് മൂക്കിൽ ഒന്ന് ചെരിച്ച് വെച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. അതിനൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ബൾബ് സിറിഞ്ച് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ലഭിക്കും. ആ മൂക്കിലുള്ള വെള്ളവും അതുപോലെ തന്നെ കഫമൊക്കെ വലിച്ചെടുക്കാനായിട്ട് കുട്ടികളുടെ ഐറ്റംസ് കിട്ടുന്ന ആ ഷോപ്പിൽ നിന്ന് നമുക്ക് ബൾബ് സിറിഞ്ച് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. വളരെ കെയറോട് കൂടി കൈകാര്യം ചെയ്യണം. കാരണം ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അത് വായിച്ചറിഞ്ഞപ്പോൾ അത് എന്താ പറയുക, കുട്ടികളുടെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റി വെക്കരുത്. സൈഡിൽ ഈ അറ്റത്തായിട്ട് തൊടിച്ച് വെച്ച് അതിലുള്ള ഇൻസ്ട്രക്ഷൻസ് പ്രകാരം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടിക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. ആ ഉള്ളിലുള്ള ആ കഫമൊക്കെ വലിച്ചെടുക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് ഈ ബൾബ് സിറിഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. മൂക്ക് ക്ലിയർ ആക്കിയതിന് ശേഷം പാല് കൊടുക്കുകയാണെങ്കിൽ, പാല് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതുപോലെ മൂക്ക് ക്ലിയർ ചെയ്തതിന് ശേഷമാണെങ്കിൽ കുട്ടിക്ക് പാല് കുടിക്കാനായിട്ട് ഉള്ള ഒരു ബുദ്ധിമുട്ട് ഇല്ലാതായി മാറും. ഓക്കെ. ആദ്യത്തെ 3 മാസം എന്ന് പറയുന്നത് വളരെ കെയർ കൊടുക്കേണ്ട, വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ളൊരു സമയമെന്ന് പറയാം. കുട്ടികൾ ആ പുതിയ ചുറ്റുപാടുമായിട്ട് ഇങ്ങനെ ഇടപഴകി, അപ്പം ഒരുവിധം എല്ലാ കാര്യങ്ങൾക്കും അവർക്കൊരു ഇൻഫെക്ഷൻ, അലർജി ഒക്കെ ഉണ്ടാവും. എല്ലാം പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ആ സമയത്ത് നമ്മൾ അധികം റിസ്ക് എടുക്കാൻ നിൽക്കാതെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, മൂക്കടുപ്പ് മൂലം ശ്വാസം വലിക്കുന്നതിനോ അതുപോലെയുള്ള പാല് കുടിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ നമ്മൾ അധികം വഷളാക്കാൻ നിൽക്കാതെ അപ്പോൾ തന്നെ പീഡിയാട്രീഷ്യനെ കണ്ട് അതിനുള്ള മരുന്ന് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഹോം റെമഡീസ് ചെയ്യുന്നതിനേക്കാളും ആ ഒരു കാലയളവിൽ 3 മാസം വരെയുള്ള കാലയളവിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പീഡിയാട്രീഷ്യനെ കണ്ട് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ നമുക്ക് അതിനോടൊപ്പം തന്നെ വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാം. അതും കൂടി ചെയ്താൽ ഇത് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഡോക്ടറുടെ ആ മരുന്നിനോടൊപ്പം തന്നെ ഇത് ചെയ്താൽ നമുക്ക് ആ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന കാലയളവ് നമുക്ക് കുറയ്ക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് മൂക്കടപ്പ് ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആവി പിടിച്ചാൽ നമുക്ക് ഒരുപാട് ആശ്വാസമാണ്. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾക്കും ആവി കൊള്ളുക. ആ സ്റ്റീമിങ് എന്ന് പറയുന്നത് മൂക്ക് ഓപ്പൺ ആവാനും ശ്വസിക്കാനൊക്കെ ഒരുപാട് സുഖമായിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റീമിങ് ചെയ്യണോന്നല്ല, ആവി പിടിക്കണോന്നല്ല, കുഞ്ഞുങ്ങൾക്ക് ചെയ്യുമ്പോൾ അതുപോലെ നമ്മൾ ചെയ്യണ പോലെ ചെയ്താൽ കുട്ടികൾക്ക് കൂടുതൽ ശ്വാസം മുട്ടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ മടിയിൽ കുഞ്ഞിനെ എടുത്ത് ചെയ്തിട്ട് കുറച്ച് ഡിസ്റ്റൻസിൽ, ആ കൈയും കാലൊന്നും തട്ടാതിരിക്കാൻ ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ഈ സ്റ്റീമർ നമ്മൾ വെക്കുക. അതിൽ കുറച്ച് തുളസിയിലയും പനിക്കൂർക്കയിലയും ഇട്ട് തിളപ്പിച്ചിട്ടുള്ള ആ ഒരു ആവിയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള വെള്ളമായാലും മതി. എന്നാലും പനിക്കൂർക്കയും തുളസിയിലും അവൈലബിൾ ആണെങ്കിൽ അതിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കൊണ്ടുള്ള ആവി കൊള്ളുന്നത് കുട്ടിയുടെ മൂക്ക് ഓപ്പൺ ആയിട്ട് മൂക്ക് ആ ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറുന്നതാണ്. അല്ലെങ്കിൽ കുട്ടി ഉറങ്ങുന്ന ടൈമിലാണെങ്കിൽ ആ ഉറങ്ങുന്നതിൻ്റെ അടുത്തായിട്ട് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ഈ സ്റ്റീമർ വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങുന്ന ടൈമിൽ ഓട്ടോമാറ്റിക് ശ്വസിക്കുമ്പോൾ ആ ആവി അകത്ത് ചെന്ന് അങ്ങനെ രോഗം ഭേദമാവാനായിട്ട് സാധിക്കും. ഓക്കെ. അല്ലെങ്കിൽ ഇതിപ്പോൾ റൂമിലാകുമ്പോൾ വലിയ സൈസുള്ളതായിരിക്കും. റൂം എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി വലിയ സൈസുള്ളതായിരിക്കും. അപ്പോൾ ഈ സ്റ്റീമർ ഇത്രയും ഏരിയയിലായിട്ട് വരുമ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാത്റൂമിൽ അമ്മയുടെ മടിയിൽ ഇതുപോലെ കുഞ്ഞിനെ ഇരുത്തി ഹോട്ട് വാട്ടർ പൈപ്പ് ഓപ്പൺ ചെയ്ത്
ബാത്റൂം ക്ലോസ് ചെയ്തിട്ട് ഹോട്ട് വാട്ടർ പൈപ്പ് ഓപ്പൺ ചെയ്തിട്ടാൽ ആ ബാത്റൂം പെട്ടെന്ന് ഒന്ന് ആകെ ആവി നിറഞ്ഞ് അപ്പോൾ ശ്വസിക്കുമ്പോൾ കുട്ടിക്ക് ആശ്വാസം കിട്ടും. ബാത്റൂമിൻ്റെ സൈസ് ചെറുതായതുകൊണ്ട് കൂടുതൽ എഫക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഈ തുളസിയിലും പനിക്കൂർക്കയില ഇല ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുള്ള ആ വെള്ളത്തിൻ്റെ ആവി പാത്രം വെച്ച് അടുത്ത് വെച്ചാൽ അതും ഈ ബാത്റൂമിൻ്റെ ഉള്ളിലാകുമ്പോൾ സൈസ് കുറവായതുകൊണ്ട് കൂടുതൽ എഫക്റ്റ് കിട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ 2 രീതിയിൽ നമുക്ക് ആവി പിടിക്കാവുന്നതാണ്. വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് അയമോദകം എന്ന് കേട്ടിട്ടുണ്ടാവും. അയമോദകം ഒരു പാത്രത്തിലിട്ട് ഒരു പാനിലിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നന്നായി റോസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് കിഴി പോലെ തോർത്തിലൊക്കെ ഒന്ന് കിഴി പോലെ കെട്ടിയിട്ട് കുട്ടിയുടെ അടുത്ത് വെക്കുക. ഇതുപോലെ ഉറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ അമ്മയുടെ മടിയിൽ വെച്ചിട്ടോ അടുത്തൊന്ന് വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു വായു ശ്വസിക്കാനായിട്ട് കുട്ടിയെ അനുവദിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ മൂക്കടപ്പൊക്കെ മാറിക്കിട്ടും. ഉറങ്ങുന്ന സമയത്ത് ആ കിടക്കുന്നതിൻ്റെ കുറച്ച് ഡിസ്റ്റൻസ് കൈ തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ആ കിഴി ഇങ്ങനെ വെച്ചാൽ അയമോദകത്തിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കൂടി നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ കിഴി കിട്ടാവുന്നതാണ്. ഒന്നുകിൽ അയമോദകം മാത്രമാവാം, അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം വെളുത്തുള്ളിയും 2 വെളുത്തുള്ളിയുടെ അല്ലിയും അതുപോലെ കുറച്ച് ജീരകം കൂടി നന്നായി റോസ്റ്റ് ചെയ്ത് കിഴി ഉണ്ടാക്കി കെട്ടി അടുത്ത് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ആ ചൂടിൻ്റെ ആവി വായു ശ്വസിക്കുമ്പോൾ കുട്ടിക്ക് നല്ല ആശ്വാസം കിട്ടുന്നതാണ്. അപ്പോൾ ഇതും ഒരു മെത്തേഡാണ് കുട്ടിയുടെ മൂക്ക് ഓപ്പൺ ആവാൻ. ഒരു 3 മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് ഈ അയമോദകത്തിൻ്റെ കിഴി എന്ന് പറഞ്ഞല്ലോ, ഈ അയമോദകത്തിൻ്റെ കിഴി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളൊന്ന് ഉള്ളം കയ്യിൽ വെച്ച് നോക്കാം. സഹിക്കാവുന്ന ചൂട് ആയതിനു ശേഷം കുട്ടിയുടെ നെഞ്ചത്ത് ഒന്ന് റബ്ബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ചൂട് നമ്മൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ആ കിഴി കൊണ്ട് നെഞ്ചത്ത് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ ആ നെഞ്ചിലുള്ള കഫൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉരുകി റെഡിയായി കിട്ടും. ഓക്കെ, അപ്പം ഇതും ഒരു നല്ല മെത്തേഡാണ്. ഓയിൽ മസാജിങ്ങിലൂടെ നമുക്ക് കഫക്കെട്ട് ജലദോഷമൊക്കെ മാറ്റാവുന്നതാണ്. ഓയിൽ മസാജിങ് ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അങ്ങനെ ബോഡി ഹീറ്റായി ആ കഫൊക്കെ ഉണ്ടെങ്കിൽ അത് ഉരുകാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഓയിൽ മസാജിങ് ചെയ്യാനായിട്ട് നമ്മൾ കുളിക്കുമ്പോൾ ചെയ്യുന്ന ഓയിൽ മസാജിങ്ങിനെ പറ്റിയിട്ടല്ല നമ്മൾ പറയുന്നത്. ഇത് ഉറങ്ങുന്ന ടൈമിലൊക്കെ ഈ ഓയിൽ മസാജിങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും കുട്ടിക്ക് ഉറങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ, അപ്പോൾ വെന്ത വെളിച്ചെണ്ണയ്ക്കാണ് ആ ടൈമിൽ കുട്ടികൾക്ക് നമ്മൾ യൂസ് ചെയ്യാം. അപ്പോൾ ആ വെന്ത വെളിച്ചെണ്ണയിൽ ഒരു 4-5 തുളസിയുടെ ഇല ചതച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ആ നീര് വരുന്ന ഒരു പരിവാവില്ലേ അതുവരെ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് അല്ലെങ്കിൽ ചതച്ചിട്ട് ആ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം ചൂടാറി എന്നാൽ ഒരു ചെറിയ ചൂട് വേണം, ചെറു ചൂടോട് കൂടിയിട്ട് കുട്ടിക്ക് താങ്ങാവുന്ന ചൂടോട് കൂടിയിട്ട് നമ്മൾ കയ്യിലെടുത്ത് നന്നായി എടുത്ത് കുട്ടിയുടെ നെഞ്ചത്ത്, പുറത്ത്, അതുപോലെ കൈയിൻ്റെ ഉള്ളനടി, കാലിൻ്റെ ഉള്ളനടിയിലൊക്കെ പതുക്കെ നന്നായിട്ട് എന്താ പറയുക, കൊച്ചു കുഞ്ഞാണ്, അപ്പോൾ ആ ഒരു രീതിയിൽ പതുക്കെ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ചെയ്താൽ കുട്ടിക്ക് നല്ല ഉറക്കമൊക്കെ കിട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇത് വെളിച്ചെണ്ണ കൊണ്ടുള്ള ഓയിൽ മസാജ്. അടുത്ത ഓയിൽ മസാജിങ് കടുകെണ്ണ ഉപയോഗിച്ചിട്ടുള്ളതാണ്. കടുകെണ്ണ ഒരു മസ്റ്റേർഡ് ഓയിൽ 4-5 ടേബിൾ സ്പൂണോളം കടുകെണ്ണ എടുക്കുക. അതിൽ 2 വെളുത്തുള്ളി, നാടൻ വെളുത്തുള്ളി ആവുന്നതാണ് ഏറ്റവും നല്ലത്, വലിയ ചൈനീസിൻ്റെ വെളുത്തുള്ളി അല്ല, നാടൻ വെളുത്തുള്ളി 2 വെളുത്തുള്ളി എടുത്ത് ചതച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ട് ചൂടാക്കുക. അതിനുശേഷം ഈ ഓയിൽ ചെറു ചൂടോട് കൂടിയിട്ട് നമ്മൾ ഒന്ന് ടെസ്റ്റ് ചെയ്യുക, കയ്യിൽ വെച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കയ്യിലെടുത്ത് നെഞ്ചിലും പുറത്തും കൈയിൻ്റെ ഉള്ളനടിയിലും കാലിൻ്റെ ഉള്ളനടിയിലും നന്നായി പതുക്കെ കുട്ടികൾക്ക് പതുക്കെ ചെയ്ത് കൊടുക്കണം. എല്ലാവരും നന്നായി മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ ചെയ്താൽ കുട്ടിക്ക് ഇതുപോലെ കഫക്കെട്ടിന് നല്ല ആശ്വാസം കിട്ടും. അതുപോലെ മൂക്കൊക്കെ നന്നായിട്ട് ഓപ്പൺ ആവുകയും ചെയ്യും. നല്ല മസാജിങ് ചെയ്യുന്നതിലൂടെ മൂക്കിനും നല്ല ശ്വസിക്കാനും അതുപോലെ നെഞ്ചിലുള്ള കഫത്തിനൊക്കെ നല്ല ആശ്വാസം. വേറൊരു കാര്യമുള്ളത്, കുട്ടിയെ ജലദോഷവും മൂക്കടുപ്പുള്ളപ്പോൾ കിടത്തുമ്പോൾ ഇതുപോലെ തലയുടെ ഭാഗം ഒന്ന് എലിവേറ്റ് ചെയ്ത് വെക്കുന്നത്, ഒന്ന് ഉയർത്തി വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ 6 മാസം വരെയുള്ള കുട്ടികൾക്ക് ചെയ്യാനുള്ള ഹോം റെമഡീസ് എന്ന് പറയുന്നത്. നമുക്ക് എക്സ്റ്റേണലായിട്ട് വേറെ ഉള്ളിലേക്ക് യാതൊന്നും കൊടുക്കാനുള്ള സമയമായിട്ടില്ല. പാല് മാത്രമാണ്, അമ്മയുടെ മുലപ്പാൽ മാത്രമാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് മരുന്നെന്ന് പറയുന്നത് അമ്മയുടെ മുലപ്പാൽ തന്നെയാണ്. അത് പരമാവധി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പാല് കൊടുക്കുന്ന അമ്മമാർ അവരുടെ ഭക്ഷണ രീതിയും ഭക്ഷണങ്ങളും ശ്രദ്ധിക്കുക. തണുത്തൊന്നും ഐസ്ക്രീം പോലെയുള്ള കാര്യങ്ങളൊന്നും ആ സമയത്ത് തണുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കി നല്ല ഹോട്ടായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പോൾ അമ്മയുടെ ആ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി കൊണ്ട് കുട്ടിയുടെ ശരീരത്തിലും അതിനുള്ള ശക്തി കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ 3 മാസം വരെയുള്ള കുട്ടികൾക്ക് ഞാൻ പറഞ്ഞു അധികം റിസ്ക് എടുക്കാൻ നിൽക്കരുത്. ഒരു ടെമ്പറേച്ചറൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള തെർമോമീറ്റർ വീട്ടിലുണ്ടാകുന്നത് നല്ലതാണ്. അതുപോലെ ഇപ്പോൾ നെബുലൈസറൊക്കെ വീട്ടിൽ ഉണ്ടാവുകയാണെങ്കിൽ അതും നല്ലതാണ്. നമുക്ക് ആ മാസ്ക് വെച്ച് കൊടുത്താൽ കുട്ടിക്ക് ഈസി ആയിട്ട് ശ്വസിക്കാനും മൂക്കടപ്പൊക്കെ മാറാനായിട്ട് നെബുലൈസർ നല്ലതാണ്. തെർമോമീറ്ററും നെബുലൈസറൊക്കെ വാങ്ങിച്ചു വയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് നല്ലത്. അതുപോലെ ബൾബ് സിറിഞ്ച് എന്ന് പറഞ്ഞ് മൂക്കിലുള്ള ആ കഫൊക്കെ വലിച്ചെടുക്കാൻ പറ്റുന്നതും അത് കുട്ടിക്ക് വലിയ ആശ്വാസമായിരിക്കും. പിന്നെ സലൈൻ ഡ്രോപ്സിൻ്റെ കാര്യം പറഞ്ഞത് അത് നമ്മൾ 2 or 3 തവണ മാത്രം ദിവസം ചെയ്യാൻ നോക്കാം. അതിന് കൂടുതൽ ചെയ്താൽ കുട്ടിക്ക് അത് മൂക്കിൽ റാഷസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതൽ നാസൽ ഡ്രോപ്സ് ഒക്കെ ചെയ്താൽ 2 or 3 തവണ മാത്രം, അതിനും കൂടുതൽ നമ്മൾ ചെയ്യരുത് സൈലന്റ് ഡ്രോപ്സ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കൊച്ചു കുഞ്ഞുങ്ങളിൽ 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങളിൽ നമുക്ക് ജലദോഷത്തിനും മൂക്കടപ്പിനൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ